ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹമുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം, ഇടുക്കുവാതിലിലൂടെ കടപ്പാൻ പോരാടുവൻ, പലരും കടപ്പാൻ നോക്കും, കഴിയുകയില്ലതാനും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവജനമാണ്. കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഇടുക്കുവാതിലിലൂടെ അകത്ത് കടക്കാനായിട്ട് പോരാടണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് യേശു പറയുകയാണ്, നിങ്ങൾക്കൊരിടത്തേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അതിനകത്തോട്ട് പ്രവേശിക്കുന്ന വഴി വിശാലതയുള്ളതല്ല, അത് ഇടുക്കമുള്ളതാണ്. പക്ഷെ നിങ്ങൾ അതിനകത്തോട്ട് കയറണമെങ്കിൽ നിങ്ങളൊന്ന് പോരാടണം. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ഒത്തിരി പേർ അതിനുവേണ്ടി ശ്രമിക്കും, പക്ഷേ കഴിയത്തില്ല. നമുക്കറിയാം, യേശുവിൻ്റെ കൂടെ നടന്ന 12 ശിഷ്യന്മാർ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കണ്ടു. അവർ അത്ഭുതം ചെയ്തു. അവർ കണ്ടതുപോലെ അത്ഭുതവും അടയാളവും ആരും കണ്ടിട്ടില്ല. പക്ഷേ 12 പേരിൽ ഒരുവനായ യൂദ അത്ഭുതവും അടയാളമൊക്കെ കണ്ടു. പക്ഷെ കൂടെ നടന്നപ്പോൾ തൻ്റെ ഹൃദയത്തിനകത്ത് പണസഞ്ചി കയറി. ഇടുക്കുവാതിലിലൂടെ പോരാടിക്കൊണ്ടിരുന്ന ഒരു കൂട്ടത്തിൻ്റെ നടുവിൽ ഒരു വ്യക്തിക്ക് ലോകസ്നേഹം അകത്ത് കയറി. അനേകർ ശ്രമിച്ചു, പലരും ശ്രമിക്കും, അത് കഴിയത്തില്ല എന്ന് യേശു പറയുമ്പോൾ കർത്താവിൻ്റെ കൂടെ നടന്ന 12 പേരിൽ ഒരുവൻ, യേശു പറയുന്നുണ്ട്, പിതാവിനോട് പറയുന്നുണ്ട്, നീ തന്ന 12 പേരിൽ ഒരുവനല്ലാതെ ബാക്കി സകലതും നിന്റെ മുമ്പിൽ കൃത്യതയോടെ ഉണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ ഇതുപോലെ സഞ്ചരിക്കുകയാണ്. വഴിത്തലയ്ക്കൽ നമ്മളും ഇതുപോലെ പണസഞ്ചി കാണും. വഴിത്തലയ്ക്കൽ ലോകമോഹങ്ങൾ ദേമാസ് കണ്ടതുപോലെ നമ്മളും കാണും. പക്ഷേ അന്ത്യം വരെ അകത്ത് കടക്കാനാണ് പോരാടുന്നതെങ്കിൽ പണസഞ്ചി നമ്മൾ വലിച്ചെറിയും, ലോകസ്നേഹവും നമ്മൾ വലിച്ചെറിയും. തിമത്യോസിനെ പോലെ വിശ്വസ്തതയോടെ, അപ്പോസ്തലനായ പൗലോസിനെ പോലെ വിശ്വസ്തതയോടെ, പത്രോസിനെ പോലെ വിശ്വസ്തതയോടെ, യോഹന്നാനെ പോലെ വിശ്വസ്തതയോടെ ആത്മാവിൽ സഞ്ചരിപ്പാൻ. എനിക്കൊരു പോരാട്ടമുണ്ട്, എനിക്കൊരു വീടുണ്ട്, എനിക്കൊരു ഉടമസ്ഥനുണ്ട് എന്ന് ചിന്തിച്ച് ജയിപ്പാനായി പലരും ശ്രമിച്ച് തോറ്റ ചരിത്രമല്ല, ജയിപ്പാനായി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. ഗോഡ് ബ്ലെസ് യു.